നരഭോജികളുടെയോ അതല്ലെങ്കിൽ വിചിത്രമായ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്ന ഗോത്രങ്ങളുടെയോ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ യാനോമാമി ഗോത്രം എന്ന് കേട്ടിട്ടുണ്ടോ? ആമസോൺ മഴക്കാടുകളുടെ തീരത്ത് വസിക്കുന്ന ഇന്ത്യൻ ഗോത്രമാണിത്. ഈ ഗോത്രവർഗക്കാർ വിശ്വസിക്കാൻ പ്രയാസമുള്ള പ്രവൃത്തികൾക്കും ആചാരങ്ങൾക്കും ജീവിത രീതികൾക്കും പേരുകേട്ടവരാണ്. ഈ ഗോത്രത്തിന്റെ ജീവിത രീതി രസകരമായിട്ടുള്ളതാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവിനെ രക്ഷിക്കാൻ സ്വന്തം ഗോത്രത്തിൽ നിന്നുള്ള മരിച്ചവരുടെ ചിതാഭസ്മം കഴിക്കണമെന്ന് ഇവർ വിശ്വസിക്കുന്നു. അവർ നഗ്നരായി ചുറ്റിക്കറങ്ങുകയും മേൽക്കൂരയിലുള്ള ഒരു തുറന്ന കൂടാരത്തിൽ താമസിക്കുകയും ചെയ്യുന്നു. യാനോമാമി ഗോത്രക്കാർ മരിച്ചവരുടെ ചിതാഭസ്മം കഴിക്കുന്ന ആചാരത്തിന് പിന്നിലെ കാരണങ്ങൾ തികച്ചും വ്യത്യസ്തമാണ്. ഈ ഗോത്രം ആമസോൺ മഴക്കാടുകളുടെ 200-250 ഗ്രാമങ്ങളായി വ്യാപിച്ചു കിടക്കുന്നു. മനുഷ്യന്റെ ചിതാഭസ്മം കൊണ്ടുണ്ടാക്കിയ പായസം കുടിക്കുന്ന പരമ്പരാഗത മരണാനന്തര ചടങ്ങാണ് ഇവർ നടത്തുന്നത്. അത് അവരുടെ ബന്ധുവിന്റെ മാത്രമായിരിക്കണമെന്നില്ല, അത് അവരുടെ ഗോത്രത്തിൽ നിന്നുള്ള ആരുടെയും ആകാം. ഈ ഗോത്രം മരണത്തിൽ വിശ്വസിക്കുന്നില്ല. പകരം ഒരു എതിരാളികളായ ഷാമൻ ഗോത്രം തങ്ങളെ കൂട്ടത്തിലെ ആരെങ്കിലും ആക്രമിക്കാൻ ഒരു ദുരാത്മാവിനെ നേരിട്ട് അയച്ചതായി അവർ വിശ്വസിക്കുന്നു. ഇതിനുള്ള പ്രതിവിധി മൃതദേഹം പുറത്തെടുത്ത് സംസ്കരിക്കുക എന്നതാണ്. മരിച്ചവരുടെ ചിതാഭസ്മം കഴിക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട ഗോത്രവർഗക്കാരന്റെ ആത്മാവിനെ നിലനിർത്തുന്നതിനുള്ള ഒരു മാർഗമായി വർത്തിക്കുമെന്നും അത് വരും തലമുറകൾക്ക് ഭാഗ്യം നൽകുമെന്നും അവർ വിശ്വസിക്കുന്നു. ശരീരം ഇലകൾ കൊണ്ട് പൊതിഞ്ഞ് 30 മുതൽ 45 ദിവസങ്ങൾക്ക് ശേഷം ഇവർ അഴുകിയ ശരീരത്തിൽ നിന്ന് അസ്ഥികൾ ശേഖരിക്കുകയും അതിനെ ദഹിപ്പിക്കുകയും ചെയ്യുന്നു. എല്ലുകളിൽ നിന്ന് ലഭിക്കുന്ന ചാരം പൊളിപ്പിച്ച വാഴപ്പഴത്തിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു സൂപ്പിനൊപ്പം ചേർക്കുന്നു. മുഴുവൻ സമൂഹവും ഈ മിശ്രിതം ഉപയോഗിക്കണം. ഇത് നിറവേറ്റുന്നതിനായി ഗോത്രത്തിലെ മറ്റ് അംഗങ്ങൾക്കിടയിൽ സൂപ്പ് കൈമാറുന്നു. ഒരൊറ്റ ഇരിപ്പിൽ കഴിക്കുന്നതാണ് നല്ലത്. ഈ നൂറ്റാണ്ടിൽ പോലും ഇത്തരം ആചാരങ്ങൾ ഗോത്രവർഗക്കാർ പിന്തുടരുന്നുവെന്ന് ഏവരെയും അതിശയിപ്പിക്കുന്ന വസ്തുതയാണ്.